ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രോൺ റോസ്റ്റ് ആണ്. കണ്ട മനസ്സിലാവുന്നില്ല, കാരണം ഭയങ്കര ചെറിയ പ്രോൺസ് ആണ് കേട്ടോ. എന്നാൽ കുട്ടി ചെമ്മീനാണ് അപ്പം അതിൻ്റെ ഒരു റോസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു ഒരു ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ചെറിയ ചെമ്മീനല്ല, അത്യാവശ്യം വലിയ ചെമ്മീൻ തന്നെയായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നും. അങ്ങനെ അധികം എരിവില്ല, പക്ഷെ എന്തോ ഒരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ചെമ്മീൻ നന്നായിട്ട് മസാല തേച്ച് വെച്ച് അത് കഴിഞ്ഞത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്യുക, നല്ല ഫ്രൈ ചെയ്യേണ്ട, എന്നാലും ഒരു അത്യാവശ്യം ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ചെമ്മീൻ എങ്ങനെ കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. ഇങ്ങനെ പച്ചയല്ലാതെ ഫ്രൈ ചെയ്തിട്ട് എങ്ങനെ കറി ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സമയം തന്നെ നമ്മൾക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റല്ല, ഒന്ന് ഈ ഒരു സ്റ്റോണിലിട്ടിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പേസ്റ്റാക്കിയാലും മതി, ഇല്ലെങ്കിൽ പേസ്റ്റ് കിട്ടൂലേ, വാങ്ങാൻ കിട്ടൂലേ, അതായാലും മതി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതായാലും ഇത് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമായിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ടില്ല, എന്നാലും ആ ഒരു പച്ച ഒരു ഇത് മാറിയിട്ടുണ്ട്, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പം തന്നെ വായിൽ വെള്ളം നിറയുന്നുണ്ട്. ഏകദേശം കറി ആക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പകുതി പോഷൻ ഞാൻ കഴിച്ച് തീർക്കും. അങ്ങനെയാണ് ഈ ചെമ്മീനൊക്കെ ഉണ്ടാക്കുമ്പം ഉണ്ടാവാറ് കേട്ടോ. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ റോസ്റ്റ് ചെയ്ത് വെച്ചാൽ അതൊക്കെ പകുതി മാത്രമേ ഉണ്ടാവില്ല. അപ്പോൾ എത്രയാണോ ക്വാണ്ടിറ്റി നമ്മൾക്ക് ആവശ്യം കുക്ക് ചെയ്യാൻ, അതിൻ്റെ ഒരു ഡബിൾ നമ്മൾ ചെയ്താലേ ആ ഒരു കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് കുക്ക് ചെയ്യാൻ കിട്ടുമല്ലോ കേട്ടോ, ഉണ്ടാക്കി ആവുമ്പോഴത്തേക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഈ സെയിം ഓയിൽ തന്നെ നമ്മൾ ഈ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന ആ ഒരു ഇതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ക്ലീനൊക്കെ ഇടയ്ക്ക് ചെയ്യും കേട്ടോ, കാരണം എനിക്ക് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു രണ്ട് വലിയ സവോളയാണ് കേട്ടോ. വലിയ സവോള ഇങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് നേരങ്ങനെ കട്ട് ചെയ്യുക, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നേരങ്ങനെയും കട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വഴറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഉള്ളിയൊക്കെ വഴറ്റുമെന്ന് വെച്ചാൽ ഞാൻ സിമ്മിലിട്ടിച്ച് നല്ലോണം വഴറ്റിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ വേറെ അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ ഈ ഒരു ഇതിലേക്ക്, കാരണം കല്ലുമൊക്കെ അധികം എരിവുണ്ടെങ്കിൽ കഴിക്കൂല. അപ്പം വേറെ അധികം മസാല ചേർക്കാതെ ആ ഒരു ചെമ്മീൻ്റെ മസാലയില്ലേ, അത് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ പച്ചമുളക് ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ എരിവ് എന്ന് പറയാൻ. പിന്നെ വേണ്ടവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് മല്ലിപ്പൊടി അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി, ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീൻ കൂടെ ചേർത്ത് കൊടുക്കേണ്ട ഇതിലേക്ക്. ചെമ്മീനും അതിൻ്റെ കൂടെയുള്ള ആ ഒരു എണ്ണയും ഒക്കെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ചെമ്മീൻ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു ടൈം കൂടി ആകുമ്പോഴത്തേക്ക് കറക്റ്റ് വെന്ത് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇനിയാണ് നമ്മൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നത്. സീക്രട്ട് ഒന്നുമല്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും, തേങ്ങാപ്പാൽ. അപ്പോൾ ഒരു ഹാഫ് തേങ്ങ, ഒരു ഹാഫ് മുറി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് പാലെടുത്തതാണ് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ള പാല് കിട്ടും. അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു, കാരണം കൈകൊണ്ട് ഇങ്ങനെ പിഴിയുമ്പം അധികം പാല് കിട്ടൂല കേട്ടോ. എനിക്ക് മിക്സിയിലാണ് കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടുന്നത്. ഇനി ആ പാലൊഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലെ നമ്മുടെ കറിവേപ്പില കൂടി ഒന്നിങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും ഇത്. അപ്പം ഞാൻ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതാ നമ്മുടെ ആ ഒരു മസാല നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡ്രൈ അല്ല, ഒരു സെമി ഗ്രേവി ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ആ ഒരു എന്നാ കുക്കിംഗ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ് നമ്മൾക്ക് ചോറിൻ്റെ കൂടെ, അതുപോലെ ചപ്പാത്തി, ദോശ, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ ബൈ.